There was a time when our homes were lit by incandescent bulbs like this one. പിന്നീട് ഇതുപോയി സി എഫ് എൽസ് വന്നു ദാ ഇതുപോലെ ബട്ട് ദ ലൈറ്റിംഗ് ഇൻഡസ്ട്രി വാസ് സ്റ്റിൽ ലുക്കിംഗ് ഫോർ എൻ ഈക്കോ ഫ്രണ്ട്ലി എനർജി എഫിഷ്യൻറ്റ് ആൻഡ് ലോങ് ലാസ്റ്റിംഗ് സൊല്യൂഷൻ ഇൻ ടുഡേസ് എപ്പിസോഡ് വി വെൽക്കം എ ന്യൂ ഏജ് ഇൻ ദ ഡോൺ ഓഫ് ലൈറ്റിംഗ് വിത്ത് എൽ ഇ ഡിസ് എന്തിന് ഒരു ഇൻകാൻഡസം ബൾബിന് പകരം നമ്മളൊരു എൽ ഇ ഡി ഉപയോഗിക്കണം ഹാവ് യു എവർ തോട്ട് അബൌട്ട് ഇറ്റ് The principle behind an incandescent light bulb is simple. When current is passed through a small tungsten filament contained in vacuum, the electrical energy is converted to a mixture of heat and light. പക്ഷെ tungsten filament ചൂടാവുമ്പോൾ നമുക്ക് light തരുന്നതിനൊപ്പം a significant portion of the energy was lost as heat and hence these were grossly inefficient. ഇതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് CFL വന്നത്. The CFLs, or compact fluorescent lamps, lasted longer and were more energy efficient than incandescent lamps. This led to a rise in their popularity in the 80s and 90s. However, these posed certain environmental and health concerns. The lighting industry therefore continued its research and development for an environment friendly, efficient and risk free solution. ഏതാണ് 2010-ഓടെ ഡൊമസ്റ്റിക് ആൻഡ് കമേഴ്ഷ്യൽ പെർപ്പസിനായി ഇറങ്ങി തുടങ്ങിയ എൽ ഇ ഡി ഇസ് നൗ ഫാസ്റ്റ് സെല്ലിംഗ് കൺസ്യൂമർ പ്രോഡക്റ്റ് ഇൻ ഇന്ത്യ ഇൻ ടുഡേസ് എപ്പിസോഡ് വി മീ ദ പയനിയേഴ്സ് ഓഫ് ഇന്ത്യാസ് എൽ ഇ ഡി ഇൻഡസ്ട്രി സിസ്ക എൽ ഇ ഡി Within a short span of just 2 years, the Cisco brand has carved a niche for themselves in the highly competitive Indian market. In a space where most companies sought to diversify, Cisco's parent firm, the Pune-based SSK Group, had the foresight to direct their focus on energy-efficient and long-lasting LEDs made for the Indian consumer. നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന സിസ്കയുടെ എറണാകുളത്തുള്ള സൂപ്പർ സ്റ്റോക്കിസ് ഫെസിലിറ്റീസിലാണ് എൽ ഇ ഡി എന്നീ പ്രോഡക്റ്റ് കേരളത്തിൽ തന്നെ വൈഡ് സ്പ്രെഡായി ഇൻട്രൊഡ്യൂസ് ചെയ്ത ബ്രാൻഡാണ് സിസ്ക സിസ്കയെ കുറിച്ചും എൽ ഇ ഡീസിനെ കുറിച്ചും നമ്മളോട് കൂടുതൽ സംസാരിക്കാൻ വി ഹാവ് വിത്ത് അസ് മിസ്റ്റർ അശോക് കുമാർ ഹലോ സർ സിസ്ക എന്നുള്ളൊരു ബ്രാൻഡ് ജനങ്ങൾക്കെന്ന് വളരെ പരിചിതമാണ് എൽ ഇ ഡിക്ക് വേണ്ടി മാത്രം ഇന്ത്യയിൽ വളരെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കമ്പനിയാണ് സിസ്ക അപ്പോൾ എൽ ഇ ഡി ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്ന ഒരു ടെക്നോളജിയെ പല രൂപത്തിലും ഭാവത്തിലും നമ്മൾ അവതരിപ്പിക്കേണ്ടായി പുട്ടിംഗ് ഇന്നൊവേഷൻ അറ്റ് ദ ഫോർഫ്രണ്ട് ഓഫ് ദ ഡ്രൈവ് ടു ക്യാപ്ചർ ദ മാർക്കറ്റ് സിസ്ക കണ്ടിന്യൂസ് ടു പ്രൊഡ്യൂസ് ന്യൂ പ്രോഡക്ട്സ് ഫോർ ഡൊമസ്റ്റിക് എക്സ്റ്റേണൽ കമേഴ്ഷ്യൽ ആൻഡ് ഇൻഡസ്ട്രിയൽ പെർപ്പസസ് സ്പാനിംഗ് 40 കാറ്റഗറീസ് സിസ്ക ഹാസ് 500+ പ്രോഡക്ട്സ് ഡിസൈൻഡ് ഫോർ ദി ഇന്ത്യൻ മാർക്കറ്റ് എന്നുള്ള കമ്പനിക്ക് എൽ ഇ ഡി സെഗ്മെൻറ്റിൽ തന്നെ 40 സെഗ്മെൻസും 500+ പ്രൊഡക്ട്സും ഉണ്ട് എക്സിക്യൂട്ടീവ്സ് ഉണ്ട് ഈ 500+ പ്രൊഡക്ട്സും ഡിഫറെൻറ്റ് വാട്ടേജസിലാണ് 40 സെഗ്മെൻറ്റിൽ തന്നെ ഡിഫറെൻറ്റ് മോഡൽസാണ് ഐറ്റം വെറൈറ്റീസ് അതിനകത്ത് കൊമേഴ്സ്യൽ ഉണ്ട് ഡൊമസ്റ്റിക് ഉണ്ട് ഇൻഡസ്ട്രിയൽ ഉണ്ട് എക്സ്റ്റീരിയർ ഉണ്ട് ഈ പ്രോഡക്ട്സ് ഒക്കെ നമ്മളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വി ഹാവ് വിത്ത് അസ് ദ ബിസിനസ് സെയിൽസ് മാനേജർ ഓഫ് സിസ്ക കൊച്ചി മിസ്റ്റർ വിനോദ് പിന്നെ സാറേ എന്താണ് ഇപ്പം എനിക്ക് ഇത് കാണുമ്പോൾ തന്നെ ഒരുപാട് ക്യൂരിയോസിറ്റി തോന്നുന്നത് എന്താണ് ഈ പ്രോഡക്റ്റ് നോർമലി ഡൗൺ ലൈറ്റ്സ് ആണ് ഡൗൺ ലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫോൾ സീലിംഗിൽ വയ്ക്കുന്ന ഫിക്സറാണ് ഇത് ബേസിക് പാനൽ ലൈറ്റ്സ് എന്ന് പറയും ഇത്രയും തിന്നായിട്ട് ഒരു എൽ ഇ ഡി ലൈറ്റ് ഞാൻ മുമ്പ് കണ്ടിട്ടേ ഇല്ല എന്താണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും തിന്നായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പം ഫിക്സിംഗിലാണ് ഇത് വരുന്നത് ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 6 mm ആണ് ആക്ച്വലി വരുന്നത് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിന് ഏറ്റവും സ്ലീക്കസ്റ്റ് ഫിക്സർ ആണെന്ന് തന്നെ നമുക്ക് പറയാം നമ്മളിപ്പം നോർമലി ഒരു വീട്ടിൽ എൻ്റർ ചെയ്യുന്ന ഹോം തിയേറ്ററോ അല്ല എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നോർമൽ നമ്മളിപ്പോൾ ആദ്യം എൻ്റർ ചെയ്യുമ്പോൾ നമുക്കൊരു പ്ലസൻറ്റ് ലൈറ്റിംഗ് ആണ് വേണ്ടത് ആ സമയത്ത് ഇപ്പം നമ്മളിപ്പം ടി വി ഓൺ ചെയ്യുക അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള
ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ലൈറ്റിംഗ് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് കുറയ്ക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡിമ്മബിൾ ഓപ്ഷൻസ് ഉള്ള ലൈറ്റിംഗ് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് റേഞ്ച് ഓഫ് പ്രൊഡക്റ്റ് വി ഹാവ് ട്രാക്ക് ലൈറ്റ്, ബേസിക്കലി കോൾഡ് ട്രാക്ക് ലൈറ്റ്. മെയിൻലി വി ആർ യൂസിങ് ഇൻ ഷോറൂംസ്, മോൾസ്, ലൈക് ലാർജ് സ്കിൽ ഷോറൂംസ്. ഓക്കെ, ഇതിൻ്റെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, അതായത് ഫ്ലെക്സിബിളാണ്, നമുക്കിപ്പോൾ ലൈറ്റിംഗ് ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ ഷോറൂംസിൽ വരുന്ന മാനിക്വിൻസ് ഏരിയ അല്ലെങ്കിൽ ഡിസ്പ്ലേ ഏരിയ, ഇതിനകത്തൊക്കെ ഫോക്കസ് ചെയ്യുന്നതിന് നമുക്ക് ക്ലോസ്ലി നമുക്ക് ഫോക്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ട്രാക്ക് ലൈറ്റ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ യൂസ് എന്ന് പറയുന്നത് ഡൗൺ ലൈറ്റ് തന്നെയാണ്. വളരെ വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മളിപ്പം ഏതൊരു വീട്ടിൽ, ഇപ്പോൾ വീടുകളാണെന്നുണ്ടെങ്കിലോ കൊമേഴ്ഷ്യൽ ഏരിയ ആണെങ്കിലോ ബിൽഡിങ്സിലാണെന്നുണ്ടെങ്കിലോ നമുക്കിത് ഈസി ആയിട്ട് തന്നെ മൗണ്ട് ചെയ്യാം. ഇതിപ്പം കോമൺലി LEDയിൽ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇതിപ്പം ഷോറൂംസിലോ അല്ലെങ്കിൽ റെസിഡൻസിലോ വരുന്ന, ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഏരിയ എന്ന് പറയുന്നത് നമ്മൾ ക്രോക്കറി ഷെൽഫ്സ് വരാം. ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ കബോർഡ്സ് വരാം, കിച്ചൺ ക്യാബിനറ്റ്സ് വരാം, അല്ലെങ്കിൽ ചെറിയൊരു ഡിസ്പ്ലേ ഏരിയാസ്, അല്ലെങ്കിൽ പ്ലാന്റ്സ്. നമുക്ക് അവിടേക്ക് നമ്മൾ ഇത് ഫോക്കസ് ചെയ്ത് നമ്മൾ ചെറിയൊരു കോൺസെൻട്രേറ്റഡ് ലൈറ്റിംഗ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ നിങ്ങളിവിടെ കാണുന്നത് സ്ട്രിപ്പ് ലൈറ്റിംഗ് ആണ്. ഓക്കെ, ആക്ച്വലി ഇതിനകത്ത് സ്ട്രിപ്പ് ലൈറ്റിംഗ് എന്ന് പറയുന്നത് ഇപ്പം കോമൺലി ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ജനറൽ ലൈറ്റിംഗ്, ഇപ്പം ഗോവ് ലൈറ്റിംഗ്, ഫോൾ സീലിംഗ് വരുന്ന ഏരിയ, ഓക്കെ, ആ പർട്ടിക്കുലർ യൂസേജസിനാണ് ഇത് വരുന്നത്. ഇതിനകത്തൊക്കെ ഡിഫറെൻറ്റ് റേഞ്ചസ് വരുന്നുണ്ട്. RGB കളർ, മൾട്ടി കളർ, RGB കളർ, റെഡ്, ഗ്രീൻ, ബ്ലൂ, പിന്നെ വൈറ്റ്, വാം, ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ബറിയൽ ലൈറ്റ്, ഇതിപ്പോൾ നമ്മൾ ഈ ഇത്രയും ഭാഗം നമ്മളിത് ഹൈഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും ഭാഗമായിരിക്കും പോർഷൻ ആയിരിക്കും ടോപ്പിൽ വരുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പം പരിചയപ്പെട്ട പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ഒരു ഡെക്കറേറ്റീവ് കാറ്റഗറി ഓഫ് പ്രോഡക്ട്സ് ആണ്. ഇതിൽ നിന്നും മാറി നമുക്കിപ്പോൾ കോമൺ യൂസേജിന് പറ്റുന്ന നമുക്ക് LED ട്യൂബ് ലൈറ്റ്സ് ഇവിടെ കാണുന്ന പോലെയൊക്കെ നമുക്ക് 1 ഫീറ്റ്, 2 ഫീറ്റ്, 4 ഫീറ്റ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ട്രഡീഷണൽ ട്യൂബ് ലൈറ്റ്സ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ലീക്ക് ആയിരിക്കും, എലഗൻറ്റ് ലുക്ക് ആയിരിക്കും. ഒരു 1.5 inches പ്രൊജക്ഷൻ വരുന്നുള്ളൂ. വോളിലാണെന്നുണ്ടെങ്കിലും നമുക്ക് നീറ്റായിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പ്രോഡക്റ്റ് റേഞ്ചസ് എന്ന് പറയുന്നത് നമ്മളിപ്പം ഇൻഡോർ വയ്ക്കുന്ന പ്രോഡക്ട്സ് എല്ലാം നമ്മളിപ്പോൾ ഓൾറെഡി കണ്ടു. ഔട്ട്ഡോർ ലൈറ്റിംഗ് ആണ്. ഔട്ട്ഡോർ ലൈറ്റിംഗ് തന്നെ ഒരു വേർസ്റ്റ് റേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് സ്റ്റാർട്ടിംഗ് ഫ്രം നമുക്കിത് ഫ്ലഡ് ലൈറ്റ്സ് എന്ന് പറയും. ഇത് നമുക്ക് ഡിഫറെൻറ്റ് യൂസ് ഔട്ട്ഡോർ നമ്മൾ പ്ലാന്റ്സിന് യൂസ് ചെയ്യാം, അതുപോലെ ബിൽഡിംഗ് ഹൈലൈറ്റ് ചെയ്യാൻ ഉപയോഗിക്കാം, ലാൻഡ്സ്കേപ്പ് ലൈറ്റിങ്ങിന് ഉപയോഗിക്കാം. ഓക്കെ, ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻ. ഇത് 5 watts നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നെക്സ്റ്റ് റേഞ്ചസ് വരുന്നത് നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിംഗ്. ഇത് കോമ്പാക്ട് റേഞ്ച് ആണ്. ഇതിനകത്ത് നമുക്ക് സ്റ്റാർട്ടിംഗ് ഫ്രം 12 watts നമുക്ക് അവൈലബിൾ ആണ്. 12 watts, 18 watts, 25 watts, 40 watts നമുക്ക് ഒരു കോമൺ റേഞ്ച് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ പിക്യുലാരിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഇപ്പം സെൻട്രലിൽ മാത്രമേ ലൈറ്റ് ഉള്ളൂ, ചുറ്റും ഫ്രെയിം വലുതാണ്. അതെന്തുകൊണ്ടാണ്? യെസ്, ഇതെന്ന് പറയുന്നത് നമ്മളിപ്പം LED ലൈറ്റിംഗ് മറ്റുള്ള ഒരു ടെക്നിക്കൽ സൈഡിലേക്ക് ആരും പോകാത്ത ഒരു സംഭവമാണ്. ഓക്കെ, അത് സ്ലൈറ്റ്ലി ടെക്നിക്കലും കൂടിയാണ്. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഇതാണ് ബേസിക്കലി ലൈറ്റ് സോഴ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ഒരു ഫിനിഷ് വരുന്നത് ഹീറ്റ് സിങ്ക് ആണ് ബേസിക്കലി. ഓ ഓക്കെ, നമ്മളിപ്പം ട്രഡീഷണൽ ഇപ്പോൾ CFL ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ഫിക്ഷൻ ആണെങ്കിലും ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നേരെ എൻവയൺമെൻറ്റിലേക്കാണ് പോകുന്നത്, നേരെ നമ്മുടെ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. LEDയിലേക്ക് വരുന്ന സമയത്ത് ഹീറ്റ് അബ്സോർവ് ചെയ്യുന്നതെന്ന് പറയുന്നത് ബാക്ക് പോർഷൻ ആണ്. ഓക്കെ, ഫ്രണ്ട് സൈഡിലേക്ക് നമുക്ക് ഹീറ്റ് വരുന്നില്ല. നിയർലി 450-500 പ്രോഡക്റ്റ്സ് ഉള്ള സിസ്കേക്ക് അവൈലബിൾ ആണ്. ഇത് കൂടാതെ നമുക്ക് എന്തെങ്കിലും കമ്പനിയുടെ സൈഡിൽ നിന്ന് ടെക്നിക്കൽ എക്സ്പെർട്ടൈസോ കാര്യങ്ങളോ കൺസ്യൂമറിന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെക്നിക്കൽ ടീമുണ്ട്. ഞങ്ങൾ സൈറ്റ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. എവിടെ എത്ര ലൈറ്റ്സ് കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരു ബ്രീഫ് ഐഡിയാസ് നമുക്ക് എല്ലാത്തിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഡിമാൻഡ് ഫോർ സിസ്ക LED ഈസ് ഗ്രോയിങ് അറ്റ് എ ഫാസ്റ്റ് പേസ്. വിത്തിൻ ജസ്റ്റ് എ കപ്പിൾ ഓഫ് ഇയേഴ്സ് ദ സെയിൽസ് ഹാവ് ഗ്രോൺ സബ്സ്റ്റാൻഷ്യലി. And it is expected that within the next 2 years, the figure will more than triple. ഈ LED lights in the SSK group, Pune,
കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ ആനുവൽ ടേൺ ഓവർ 12,000 crore മുകളിലാണ്. 2020 കൂടിയിട്ട് 26,000 crore രൂപയുടെ ടേൺ ഓവർ ഉള്ള ഒരു കമ്പനിയായിട്ട് സിസ്ക മാറുക എന്നുള്ള 130 crore ജനങ്ങളുള്ള ഇന്ത്യയിൽ 70% കൂടുതൽ ജനങ്ങൾ 30 വയസ്സിന് താഴെയുള്ള ആൾക്കാരാണ്, ന്യൂ ജനറേഷനാണ്. ഈ ന്യൂ ജനറേഷൻ 70% വരുന്ന ന്യൂ ജനറേഷൻ താമസിക്കുന്ന കൂട്ടുകുടുംബങ്ങളിലാണ് കൂടുതലും, കേരളത്തിന് പുറത്ത് കൂടുതൽ. കേരളത്തിൽ അങ്ങനെ ആയിരുന്നു. ഈ വരാൻ പോകുന്ന ഫ്യൂച്ചർ, ഈ 70% വരുന്ന 30 വയസ്സിന് താഴെയുള്ള ആളുകൾ നെക്സ്റ്റ് ലെവലിലേക്ക് ഫാമിലി ആയിട്ട് പോകുമ്പോൾ ഇൻഡിവിജ്വൽ ഹൗസസോ ബംഗ്ലാവ്സോ ഫ്ലാറ്റ്സുകളോ ധാരാളം ഉണ്ടാവും. സോ ഇതാണ് സ്കോപ്പ്. A manufacturing unit of their own is something Cisco's competitors can't claim for themselves. However, underlining their commitment to producing high quality LED products, Cisco became the majority stakeholder in IST, a cutting edge LED manufacturing facility in the technological hub of South Korea. ഒരു മാനുഫാക്ചർക്ക് മാത്രമേ, ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉള്ള ഒരു കമ്പനിക്ക് മാത്രമേ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവുള്ളൂ. ഈ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ഡയറക്ടേഴ്സ് ISG ടെക്നോളജി എന്നുള്ള സിയോളിലെ കൊറിയൻ കമ്പനിയുടെ 25% ഷെയർ ആദ്യം വാങ്ങിക്കുകയും അത് ഉയർത്തിയപ്പോൾ 51% ഷെയർ മാറ്റി അത് ഞങ്ങളുടെ കമ്പനിയായിട്ട് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. സോ സ്വന്തം R&D ഡെവലപ്മെൻറ്റ്സും ഇൻക്ലൂഡിങ് LEDയോ പാക്കേജും കൂടി ഉൾപ്പെടെ അസംബ്ലി യൂണിറ്റ് ഉൾപ്പെടെയുള്ള ഒരു ഫാക്ടറി സെറ്റപ്പ് ഓൾറെഡി കൊറിയയിൽ ഞങ്ങൾക്കുണ്ട്. The myriad advantages of LEDs include a long lifetime of nearly 20 years, eco-friendly manufacturing and implementation, durability, lack of heat produced, no ultraviolet emissions, instant lighting, low voltage requirement and the availability in a wide range of colors. LED jana ella janangalkkum velicham kittanamengil energy avashyamaanu. Energy develop cheyan limitations tharalavanu. Appo ulla energy അവൈലബിൾ എനർജി മൾട്ടി പർപ്പസ് യൂസസിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെങ്കിൽ ലൈറ്റിംഗ് കൺസംപ്ഷൻ കുറയ്ക്കണം. ഇൻ്റർനാഷണൽ ലെവലിൽ 11% എനർജി ഫോർ ലൈറ്റിങ്ങിന് യൂസ് ചെയ്യുമ്പോൾ ഇന്ത്യൻ കൺസെപ്റ്റിൽ 17-18% എനർജിയാണ് ലൈറ്റ് സോഴ്സിന് വേണ്ടി കൺസ്യൂം ചെയ്യുന്നത്. സോ 15 watts CFL പകരം നമ്മൾ 5 watt ബൾബ് ഉപയോഗിക്കുമ്പോൾ 10 watt കറണ്ട് തന്നെ നമുക്ക് സേവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ ഒരു LED ബൾബ് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത തൊട്ടടുത്ത എൻ്റെ നൈബർക്ക് വേറൊരു LED ബൾബ് യൂസ് ചെയ്യാനുള്ള കറണ്ട്, രണ്ട് നൈബേഴ്സിന് LED ബൾബ് യൂസ് ചെയ്യാനുള്ള വെളിച്ചം നൽകാനുള്ള കറണ്ട് ഞാൻ സേവ് ചെയ്യുകയാണ്. ഇത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമാണ്. കസ്റ്റമേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയ ബ്രാൻഡ് ആയതുകൊണ്ട് അവർ തരുന്നതെല്ലാം നല്ല പ്രൊഡക്റ്റ് ആവണം എന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തിനേയും വിമർശന ബുദ്ധിയോടെ കാണുന്ന മലയാളികൾ കുറച്ചും കൂടി പർച്ചേസ് കപ്പാസിറ്റിയിൽ അവരുടെ നോളജ് കൂട്ടേണ്ട ഒരു കാര്യമുണ്ട്. പ്രൊഡക്റ്റിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു, ആ പ്രൊഡക്റ്റിൻ്റെ ബേസ് എന്താണ്, ആ കമ്പനിയുടെ ബേസ് എന്താണ്, ആ തരുന്ന ബ്രാൻഡ് ആ സെഗ്മെൻറ്റിൽ നമ്പർ 1 ആണോ നമ്പർ 2 ആണോ നമ്പർ 3 ആണോ ആ സെഗ്മെൻറ്റിൽ അന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എഗെയിൻ, ആ കമ്പനി ആ പ്രൊഡക്റ്റിന് വേണ്ടി എത്രത്തോളം R&D ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് മാനുഫാക്ചറിംഗ് ഫെസിലിറ്റീസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യണം. സെറ്റിംഗ് ദംസെൽസ് അപ്പാർട്ട് ഫ്രം അദർ ബ്രാൻഡ്സ്, സിസ്കാസ് ആഡ്സ് ഫോക്കസ് ഓൺ പ്രോഡക്റ്റ് അവയർനെസ്. മൈ നെയിം ഇസ് ജോനഥൻ ആൻഡ് ഐ എം ഹിയർ ടു ടെൽ യു ദാറ്റ് ലൈറ്റ് ഇസ് പ്രഷ്യസ്. ഇറ്റ്സ് എ ഗിഫ്റ്റ് ഫ്രം ഗാഡ്. പ്ലീസ് വാല്യൂ ഇറ്റ്. Cisco LED lights save electricity. Featuring Irfan Khan, who's very selective about the brands he's associated with, the ad focuses on the unbeatable advantages of replacing conventional lights with LEDs. Har kona roshan hona zaruri hai. Magar itni bijli laaye kahan se?
सिस्का एलईडी लाइट्स लगाएं, स्लीक स्टाइलिश और साथ में 70% बिजली की बचत। ലൈറ്റിംഗ് ഈ ദുനിയ ബദലോ സിസ്ക എൽ ഇ ഡി ലൈറ്റ്സ് ലഗാക്ക. ഏതൊരു എൽ ഇ ഡി പ്രൊഡക്റ്റിൻ്റെയും ലൈഫ് എന്ന് പറയുന്നത് അതിൻ്റെ ഹീറ്റ് സിങ്കാണ്. ആ ഹീറ്റ് സിങ്ക് എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണോ ആ ഹീറ്റ് സിങ്കിൻ്റെ ക്വാളിറ്റിയാണോ ഇതിൻ്റെ ലൈഫ്. എത്ര ഹീറ്റ് സിങ്ക് കൂടുതൽ ഹീറ്റ് ഒബ്സർവ് ചെയ്യുകയും ലൈറ്റ് മാത്രം പുറത്തേക്ക് ഡിസ്പേഴ്സ് ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം വന്നാലാണ് കൂടുതൽ വേസ്റ്റേജ് ഇല്ലാതെ ലൈറ്റ് കിട്ടുകയും അതിൻ്റെ ലൈഫ് എക്സ്പാൻഡ് ചെയ്യുകയും ചെയ്യുന്നത്. Within just 2 months, Cisco will be launching their exclusive showrooms all over Kerala. Cisco's a plus point. Ella maasavum njangal oro segmentil thanne different products introduce cheyunnundu. Njangal aadyam bulb LB nalla oru bulb launch cheyirunnu, aluminum diecast bulb aanu. Innu njangal aaramatha bulb already launch cheythu kazhinju within 2 years. സിസ്ക എന്നുള്ള ഞങ്ങളുടെ എൽ ഇ ഡി ബ്രാൻഡിന് പാൻ ഇന്ത്യ ലെവലിൽ ലോഞ്ച് എന്നുള്ള കൺസെപ്റ്റുണ്ട്. അത് ഓൾറെഡി 50 ലോഞ്ചുകൾ ഓൾ ഇന്ത്യ ലെവലിൽ ഞങ്ങളിപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഞങ്ങൾ 10 ലോഞ്ചുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് ലോഞ്ചുകൾ അടുത്ത മാസത്തേക്ക് ഞങ്ങൾ കമ്മീഷൻ ചെയ്യുകയാണ് എറണാകുളത്ത്. കേരളത്തിൽ ഒന്ന് എറണാകുളത്തും ഒന്ന് പാലക്കാടും ഓൾറെഡി സ്റ്റാർട്ടാകുകയാണ്. ഞങ്ങൾ ഓൾ ഇന്ത്യ ലെവലിൽ സിസ്കയുടെ ഒരു മാർക്കറ്റിംഗ് കൺസെപ്റ്റ് എന്നുള്ളത് ത്രൂ സൂപ്പർ സ്റ്റോക്കിസ്റ്റ് കൺസെപ്റ്റാണ്. ആ കേരളത്തിൽ ഞങ്ങൾക്ക് ഷെറിൽ എൻ്റർപ്രൈസസ് ആണ് ഞങ്ങളുടെ സൂപ്പർ സ്റ്റോക്കിസ്റ്റ്. ഞങ്ങളുടെ ബ്രാഞ്ച് ഓഫീസും ഡിപ്പോയും എല്ലാം എളമക്കരയിൽ ഷെറിൽ എൻ്റർപ്രൈസസിലാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഷെറിൽ എൻ്റർപ്രൈസസിൽ നിന്നിട്ടാണ് ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഞങ്ങളുടെ എല്ലാ ചാനൽ പാർട്ട്നേഴ്സിനും മെറ്റീരിയൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിസ്ക എൽ ഇ ഡിക്ക് വിവിധ തരത്തിലുള്ള കസ്റ്റമേഴ്സ് ബേസ് ഉണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഇൻഡിവിജ്വൽ കസ്റ്റമേഴ്സ് ഓർ ഡൊമസ്റ്റിക് കസ്റ്റമേഴ്സ് ഉണ്ട്, കൊമേഴ്സ്യൽ കസ്റ്റമേഴ്സ് ഉണ്ട്, ദെൻ ഇൻഡസ്ട്രിയൽ കസ്റ്റമേഴ്സും ഉണ്ട്, കോർപ്പറേറ്റ് കസ്റ്റമേഴ്സും ഉണ്ട്. അതിൽ തന്നെ പള്ളികളോ കമ്പനികളോ ഹോസ്പിറ്റലുകളോ ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ്സോ എല്ലാത്തിലും ഞങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്, മെറ്റീരിയൽ അവരുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിസ്ക എന്താണ് നമുക്ക് മനസ്സിലായി, അവരുടെ വൈഡ് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. നൗ ലെറ്റ് സ്പീക്ക് ടു വൺ ഓഫ് ദ കൺസ്യൂമർ എക്സ്പേർട്സ്. വി ഹാവ് വിത്ത് അസ് മിസ്റ്റർ ശ്രീകുമാർ, ദ സൂപ്പർവൈസർ ഓഫ് ജെംലൈറ്റ്സ് കളമശ്ശേരി. ഹലോ സർ. സർ, എങ്ങനെയാണ് സിസ്കയുടെ കസ്റ്റമേഴ്സിൽ നിന്നുള്ള പൊതുവെയുള്ള ഫീഡ്ബാക്ക്? നല്ല അഭിപ്രായമാണ്. ഓക്കെ, 4-5 തരം കളറുകളുണ്ട്, എല്ലാവരും പല തരം കളറുകളും അന്വേഷിച്ച് വരുന്നുണ്ട്. ഓക്കെ, വെറൈറ്റി ആയതുകൊണ്ട് റേറ്റും കുറവാണ്, അവര് പ്രൊഡക്റ്റ് നല്ല അഭിപ്രായം കസ്റ്റമേഴ്സിന്. ഓക്കെ, സിസ്ക തന്നെ ചോദിച്ചാണ് കസ്റ്റമേഴ്സ് വരാൻ ചോദിച്ചാണ് വരുന്നത്? ഓക്കെ, എത്ര നാളെ ഇവിടെ സിസ്ക ഡീൽ ചെയ്ത് തുടങ്ങിയിട്ട്? സിസ്ക തുടക്കം മുതൽ ഞങ്ങൾക്കുണ്ട്. ഓക്കെ ഓക്കെ, ഏതാണ്ട് ഒരു 1-1.5 ഇയേഴ്സ്. എസ് എസ് കെ എന്നുള്ള ബ്രാൻഡിനെ കവച്ച് വെക്കുന്ന ഒരു ബ്രാൻഡ് ഇക്വിറ്റിയാണ് ഞങ്ങൾക്ക് സിസ്ക എന്നുള്ള ബ്രാൻഡിൽ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒരു സബ് ക്യാപ്ഷൻ ലൈറ്റ് ഇയേഴ്സ് എഹെഡ്. ആ വെളിച്ചം ഒരിക്കലും അവസാനിക്കുന്നില്ല, സിസ്കയും ഒരിക്കലും അവസാനിക്കുന്നില്ല. At a time when we face multiple challenges in energy conservation, LEDs are not a luxury but a necessity. The technology certainly is light years ahead, and with global brands such as Cisco continuously transforming the segment, the future of lighting certainly looks bright, efficient and colorful. That's all we have for you today. We'll be back again next week with another episode of Launchpad. Until then, it's lights out.